Hi friends, welcome to Ajari Academy. Clerk typist parikshayumayi bandhappettulla English inde randamathe class ilekku ellavarkkum swagatham. Innu nammal nokkunnathu English ile module 2 aayittulla editing ennu parayunna area aanu. Appol editing ile korchu kaaryangal PSC nalgittundu namukku adu nokkam. First one, this modules aims at sentence correction and the correction of a given passage. Adayathu ee module lude thannirikkunna പാസേജിലെ തെറ്റുകൾ തിരുത്താനും മാത്രമല്ല നന്നായി നിങ്ങൾ പാസേജ് വായിച്ചു നോക്കി അതിനകത്ത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കൂട്ടിച്ചേർക്കാനും വേണ്ടിയിട്ടാണ്. ആദ്യം അവർ പറഞ്ഞിരിക്കുന്ന എഡിറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. സെക്കൻഡ് ക്യാപിറ്റലൈസേഷൻ, തേർഡ് പങ്ക്ച്വേഷൻ, ഫോർത്ത് സെൻറ്റൻസ് കറക്ഷൻ, ആൻഡ് ലാസ്റ്റ് വൺ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ക്ലർക്ക് ടൈപ്പിസ്റ്റിന് അധികം സമയമില്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ക്യാപിറ്റലൈസേഷൻ ആണ്. പ്രധാനമായും നമുക്കറിയാം ടു ടൈപ്സ് ലെറ്റേഴ്സ്, രണ്ട് തരത്തിലുള്ള ലെറ്റേഴ്സ് ഉണ്ടല്ലേ. ഒന്നാമത്തെ ലെറ്ററാണ് ക്യാപിറ്റൽ ലെറ്റർ, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ അപ്പർ കേസ് ലെറ്റർ എന്ന് വിളിക്കാറുണ്ട്. സെക്കൻഡ് വൺ, രണ്ടാമത്തതാണ് സ്മോൾ ലെറ്റേഴ്സ്, അതായത് നമ്മളിതിനെ ലോവർ കേസ് ലെറ്റേഴ്സ് എന്ന് വിളിക്കുന്നു. അപ്പോൾ നമുക്കറിയാം എ സെൻറ്റൻസ് ഈസ് സ്റ്റാർട്സ് വിത്ത് ക്യാപിറ്റൽ ലെറ്റർ ആൻഡ് എൻഡ്സ് വിത്ത് ഫുൾ സ്റ്റോപ്പ്. അതായത് ഒരു സെൻറ്റൻസ്, ഒരു വാക്യം എന്ന് വെച്ചാൽ അത് തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റലും എന്ന് വെച്ചാൽ വലിയ അക്ഷരവും ഏറ്റവും ലാസ്റ്റ് ഒരു ഫുൾ സ്റ്റോപ്പും ഉണ്ടായിരിക്കും. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടും അതൊരു സെൻറ്റൻസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ എവിടെയൊക്കെയാണ് ക്യാപിറ്റൽ ആയിട്ടുള്ള ലെറ്റേഴ്സ് ഉപയോഗിക്കുക എന്ന് നോക്കാം. ഫസ്റ്റ് ആണ് ഇനിഷ്യൽ ലെറ്റർ ഓഫ് ദി നെയിം, അതായത് ഏതെങ്കിലും ഒരു പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിലാണ് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിക്കുക. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ നിതിൻ, വിജയ് തുടങ്ങിയിട്ടുള്ള പേരിൻ്റെയൊക്കെ ആദ്യത്തെ അക്ഷരം എന്താണ്? ക്യാപിറ്റലാണ്. മറ്റൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. രാകേഷ് ഈസ് വിത്ത് മേരി ആൻഡ് ജോൺ. ഈ ഒരു സെൻറ്റൻസിനകത്തുള്ള പ്രോപ്പർ നൗൺ ആയിട്ടുള്ള രാകേഷ്, മേരി, ജോൺ തുടങ്ങിയിട്ടുള്ള മൂന്ന് പേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ഒരെണ്ണം നോക്കാം. ഇനിഷ്യൽ ലെറ്റർ ഓഫ് ദി മെയിൻ വേർഡ്സ് ഇൻ ദ ടൈറ്റിൽ ഓഫ് പീപ്പിൾ, അതായത് നമ്മളിപ്പോൾ മിസ്റ്റർ, മിസ്സസ്, ഡോക്ടർ, പ്രൊഫസർ തുടങ്ങിയ വാക്കുകൾ എഴുതുമ്പോൾ ആ വാക്കിൻ്റെ ആദ്യത്തെ ലെറ്റർ അല്ലെങ്കിൽ ആദ്യത്തെ അക്ഷരം എന്തായിരിക്കും? ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും അല്ലേ. നമുക്ക് അടുത്ത ഒരെണ്ണം നോക്കാം. ഇനിഷ്യൽ ലെറ്റർ ഓഫ് ദി ഡേയ്സ് ഓഫ് വീക്സ്, മന്ത്സ് ഓഫ് ദി ഇയർ ആൻഡ് റിലീജിയസ് ഫെസ്റ്റിവൽസ്, അതായത് ഒരാഴ്ചയിലെ ദിവസങ്ങളെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആ ദിവസങ്ങളുടെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും അല്ലേ. ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ മൺഡേ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരം എം എന്തായിരിക്കും? ക്യാപിറ്റൽ ആയിരിക്കും. വേണമെങ്കിൽ സെക്കൻഡ് ഒരെണ്ണം ട്യൂസ്ഡേ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരമായ ടി എന്തായിരിക്കും? ക്യാപിറ്റൽ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ആയിരിക്കും. അതുപോലെ തന്നെ മന്ത്സ് ഓഫ് ദി ഇയർ, ഒരു വർഷത്തിലെ നമുക്കറിയാം 12 മാസങ്ങളുണ്ട്, ആ 12 മാസങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ ആണ് അല്ലേ. ഫോർ എക്സാമ്പിളായിട്ട് ജാനുവരിയിൽ ജെ ക്യാപിറ്റൽ ആണ് അല്ലേ, മാർച്ചിൽ എം ക്യാപിറ്റൽ ആണ്. ഓക്കെ, അടുത്തതാണ് റിലീജിയസ് ഫെസ്റ്റിവൽ എന്ന് വെച്ചാൽ മതപരമായിട്ടുള്ള എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഫെസ്റ്റിവൽസിൻ്റെയും ആദ്യത്തെ അക്ഷരം എന്തായിരിക്കും? ക്യാപിറ്റൽ ആയിരിക്കും അല്ലേ. ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഈദ്, ഈ ഐ ഡി നമ്മൾ എഴുതുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരം എന്തായിരിക്കും? ഈ എന്നുള്ളത് ക്യാപിറ്റൽ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ. നമുക്ക് ഇനി അടുത്ത ഒരെണ്ണം നോക്കാം. ഇനിഷ്യൽ ലെറ്റർ ഓഫ് എ നൗൺ ദാറ്റ് ഈസ് എ ട്രേഡ് നെയിം, ഒരു ട്രേഡ് നെയിം ആണെങ്കിൽ അതെപ്പോഴും എന്തായിരിക്കും? അതിൻ്റെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ആയിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് ക്സെറോക്സ് ഈസ് എ കമ്പനി ദാറ്റ് സെൽസ് പ്രിന്റ്സ് ആൻഡ് ഡിജിറ്റൽ ഡോക്യുമെന്റ് സൊല്യൂഷൻസ്. ഇതിലെ ക്സിറോക്സ് എന്നുള്ളത് ഒരു കമ്പനിയുടെ, ഒരു ട്രേഡിൻ്റെ പേരാണ്. അതുകൊണ്ട് ഈ ഒരു ട്രേഡിൻ്റെ ആദ്യത്തെ അക്ഷരം എന്തായിരിക്കും? ക്യാപിറ്റൽ ആയിരിക്കും. ഓക്കെ, നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്ന ഏരിയ ആണ് പങ്ക്ച്വേഷൻസ്, അതായത് ഒരു പാസേജിൽ കൃത്യമായ സ്ഥലത്ത് ആവശ്യമായിട്ടുള്ള ഫുൾ സ്റ്റോപ്പ്, കോമ, ക്വട്ടേഷൻ മാർക്ക്, ക്വസ്റ്റ്യൻ മാർക്ക്, എക്സ്ക്ലമേഷൻ മാർക്ക് തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ട് ഒരു പാസേജിനെ കൃത്യമായി അർത്ഥം നൽകുന്നതിനാണ് നമ്മൾ പങ്ക്ച്വേഷൻസ് മാർക്ക് ഉപയോഗിക്കുക. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ്. ഇവിടെ ആദ്യം നമുക്ക് രണ്ട് കാര്യങ്ങൾ പഠിക്കാം. ഒന്ന്, വാട്ട് ഈസ് സബ്ജക്റ്റ് ആൻഡ് വെർബ് ഇൻ ദ സെൻറ്റൻസ്, ഒരു സെൻറ്റൻസിനകത്തുള്ള സബ്ജക്റ്റും വെർബും എന്താണെന്ന് പഠിക്കാം. രണ്ടാമത്, ഹൗ ടു ഐഡൻറ്റിഫൈ സബ്ജക്റ്റ് ആൻഡ് വെർബ് ഇൻ ദ സെൻറ്റൻസ്, ഒരു സെൻറ്റൻസിനകത്തുള്ള സബ്ജക്റ്റിനെയും വെർബിനെയും നമുക്ക് എങ്ങനെ കണ്ടെത്താം എന്നും പഠിക്കാം.
അപ്പോൾ ഫസ്റ്റ് ആണ് സബ്ജക്റ്റിനെ നമുക്ക് എങ്ങനെ കണ്ടെത്താം അല്ലേ. ഒരു സെന്റൻസിലുള്ള സബ്ജക്റ്റിനെയും വെർബിനെയും എങ്ങനെ കണ്ടെത്താം. ഈ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എന്താണ് സബ്ജക്റ്റ് എന്താണ് വെർബ്. എന്നാൽ കൂടിയും ഞാൻ ഒന്നുകൂടി ഒന്ന് പറയാം. അപ്പോൾ ഇതുവരെയും അറിയാത്തവരുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർമ്മ ഒരിക്കൽ കൂടി പുതുക്കുക. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ സബ്ജക്റ്റ് ഈസ് എ പേഴ്സൺ പ്ലേസ് തിങ് ഓർ ഐഡിയ ദാറ്റ് ഈസ് ഡൂയിങ് ഓർ ബീയിങ് സംതിങ്. അടുത്തതാണ് വെർബ്. വെർബ് ഈസ് ആൻ ആക്ഷൻ വേർഡ്. നമുക്കറിയാം നമ്മൾ പ്രധാനമായും ആക്ഷൻ വേർഡ് എന്നുള്ള ഗണത്തിലാണ് വെർബിനെ ഉപയോഗിക്കുക അല്ലേ. അതായത് ആക്ഷൻ പെർഫോമിംഗ് ബൈ ദ സബ്ജക്റ്റ് ഓർ സ്റ്റേറ്റ് ഓഫ് ബീയിങ് ഈസ് കോൾഡ് വെർബ്. നമുക്കിനി ഈ ഒരു വെർബിനെയും സബ്ജക്റ്റിനെയും എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം, എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു സെന്റൻസ് ഞാൻ പറയുകയാണ്. സെന്റൻസ് ഇതാണ്, അജയ് പ്ലേസ് ക്രിക്കറ്റ് റെഗുലർലി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സെന്റൻസ് മനസ്സിലായല്ലോ അല്ലേ. അജയ് പ്ലേസ് ക്രിക്കറ്റ് റെഗുലർലി എന്ന് വെച്ചാൽ അജയ് പതിവായി അല്ലെങ്കിൽ അജയ് എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സാമ്പിളിനെ വെച്ചുകൊണ്ട് സബ്ജക്റ്റും വെർബും എങ്ങനെ സിമ്പിളായിട്ട് ഐഡന്റിഫൈ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഹൂ ഈസ് പെർഫോമിംഗ് ആക്ഷൻ, അവിടെ ആരാണ് ആക്ഷൻ പെർഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ അവിടെ ആരാണ് പ്രവൃത്തി ചെയ്യുന്നത് അവരായിരിക്കും അവിടുത്തെ സബ്ജക്റ്റ്. ഇവിടെ നോക്കൂ, അജയ് എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ടല്ലേ, അപ്പോൾ ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് ആരാണ്? അജയ്യാണ്. അതുകൊണ്ട് അജയ്യാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. നമുക്കിനി വെർബ് കണ്ടെത്താം. വെർബ് എന്ന് വെച്ചാൽ വാട്ട് സബ്ജക്റ്റ് ഈസ് പെർഫോമിംഗ്, അതായത് സബ്ജക്റ്റ് ഇവിടെ എന്താണ് ചെയ്യുന്നത് അതാണ് വെർബ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ അജയ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നടക്കുകയാണെങ്കിൽ അവിടെ വാക്കിംഗ് എന്ന് പറയുന്നതായിരിക്കും അവിടുത്തെ വെർബ് അല്ലേ. അജയ് ഇപ്പോൾ ഓടുകയാണെങ്കിലോ, അവിടെ ഓടുക എന്നതായിരിക്കും അവിടുത്തെ ക്രിയ അല്ലെങ്കിൽ വെർബ്. ഇപ്പോൾ ഇവിടുത്തെ സെന്റൻസ് നോക്കൂ, അജയ് പ്ലേസ് ക്രിക്കറ്റ് റെഗുലർലി എന്നല്ലേ. അപ്പോൾ അജയ് എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട്. അപ്പോൾ അജയ് എന്ന് പറയുന്ന വ്യക്തി എന്താണ് അവിടെ ചെയ്യുക? കളിക്കുന്നു അല്ലേ. അപ്പോൾ ഇവിടുത്തെ വെർബ് എന്ന് വെച്ചാൽ പ്ലേസ് അല്ലെങ്കിൽ പ്ലേ എന്നുള്ളതാണ് ഇവിടുത്തെ വെർബ്. അപ്പോൾ ഇതനുസരിച്ച് കൊണ്ട് സബ്ജക്റ്റ് ഒന്നുകിൽ ഫസ്റ്റ് പേഴ്സണായി മാറാം അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സണായി മാറാം, അതല്ലെങ്കിൽ തേർഡ് പേഴ്സണായും മാറാം. ഇവ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാൽ കൂടിയും ഞാനൊന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് പേഴ്സൺ എന്ന് വെച്ചാൽ ഐ ഓർ വി എന്ന് വെച്ചാൽ ഞാനോ അല്ലെങ്കിൽ ഞങ്ങളോ, അതായത് പറയുന്ന വ്യക്തികളാണ് ഫസ്റ്റ് പേഴ്സൺ. സെക്കൻഡാണ് യു, നീ എന്ന് വെച്ചാൽ കേൾക്കുന്ന വ്യക്തിയാണ് സെക്കൻഡ് പേഴ്സൺ. മൂന്നാമത്തതാണ് തേർഡ് പേഴ്സൺ എന്നുള്ള കാറ്റഗറി വരുന്നു, അതായത് ഹീ അവൻ ഷീ അവൾ. ഓക്കെ, അവൻ അവൾ അതെന്നൊക്കെ പറയത്തില്ലേ, ഹീ ഷീ ഇറ്റ് ദേ അവർ. അപ്പോൾ അതായത് ആരെപ്പറ്റി പറയുന്നോ അവരായിരിക്കും തേർഡ് പേഴ്സൺ. ഇത് സിമ്പിളായിട്ട് ഞാനൊരു സെന്റൻസിലൂടെ പറഞ്ഞുതരാം. സെന്റൻസ് മലയാളത്തിൽ തന്നെ നിങ്ങൾ കേട്ടോളൂ. സെന്റൻസ് ഇത്രയേ ഉള്ളൂ, ഞാൻ രാജുവിനോട് രാധയെ പറ്റി പറഞ്ഞു. എന്താണ്? ഞാൻ രാജുവിനോട് രാധയെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ എന്നുള്ളത് പറയുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാൻ ആരാണ്? ഇവിടുത്തെ ഫസ്റ്റ് പേഴ്സൺ ആണ്. ഞാൻ ആരോടാണ് പറഞ്ഞത്? കേൾക്കുന്ന വ്യക്തി ആരാണ്? ഇവിടെ രാജുവാണ്. അപ്പോൾ രാജു ഇവിടുത്തെ തേർഡ് പേഴ്സൺ ആണ്. ഞാൻ ആരെ പറ്റിയാണ് പറഞ്ഞത്? ഞാൻ രാധയെ പറ്റിയിട്ടാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ ഇവിടുത്തെ തേർഡ് പേഴ്സൺ ആരാണ്? രാധയാണ്. ഈ എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഓരോ ഏരിയയും മനസ്സിലാകുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സബ്ജക്റ്റിനെയും വെർബിനെയും പറ്റിയിട്ട് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു ഏരിയയിലേക്ക് പോവുകയാണ്. ഏരിയയുടെ പേരാണ് സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ്. അതായത് ഫോർ മേക്കിംഗ് എ സെന്റൻസ് ഗ്രാമാറ്റിക്കലി കറക്റ്റ് എ വെർബ് മസ്റ്റ് എഗ്രി വിത്ത് ഇറ്റ് സബ്ജക്റ്റ് ഇൻ നമ്പർ. അതായത് ഒരു സെന്റൻസ്, ഒരു വാക്യം ഗ്രാമാറ്റിക്കലി വ്യാകരണപരമായി ശരിയാകുന്നതിന് ഒരു വെർബ് എന്ന് വെച്ചാൽ ക്രിയ അതിൻ്റെ സബ്ജക്റ്റുമായി യോജിക്കണം. എങ്കിൽ മാത്രമേ അത് കൃത്യമായും ഒരു സെന്റൻസായി മാറുകയുള്ളൂ. ഇൻ എനി സെന്റൻസ് സിംഗുലർ സബ്ജക്റ്റ് മസ്റ്റ് ഹാവ് സിംഗുലർ വെർബ് ആൻഡ് പ്ലൂറൽ സബ്ജക്റ്റ് മസ്റ്റ് ഹാവ് പ്ലൂറൽ വെർബ്. അതായത് ഏതൊരു സെന്റൻസ് എടുത്താലും ഏതൊരു വാക്യം എടുത്താലും അതിനകത്ത് സിംഗുലറായിട്ടുള്ള അല്ലെങ്കിൽ ഒറ്റയായിട്ടുള്ള ഒരു സബ്ജക്റ്റ് വന്നാൽ അവിടെ യൂസ് ചെയ്യുന്ന വെർബും എപ്പോഴും സിംഗുലർ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഒരു സെന്റൻസിനകത്ത് പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റ് വന്നാൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വെർബും പ്ലൂറൽ ആയിരിക്കും. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സബ്ജക്റ്റ് ഇൻ സിംഗുലർ ആണ് കേട്ടോ. അതായത് ഒരു സെന്റൻസിൽ സിംഗുലർ സബ്ജക്റ്റ് വന്നാൽ അവിടെ എപ്പോഴും എന്തായിരിക്കും? സിംഗുലർ ആയിട്ടുള്ള വെർബ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇത് വെച്ചുകൊണ്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് ദാറ്റ് മങ്കി ഈറ്റ്സ് ബനാന. അതായത് ആ കുരങ്ങൻ പഴം കഴിക്കുന്നു അല്ലേ. ഇവിടുത്തെ സബ്ജക്റ്റ് ആരാണ്? കുരങ്ങനാണല്ലേ. അപ്പോൾ മങ്കിയാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. മങ്കി എത്ര എണ്ണം ഉണ്ട്?
ഒരാളെ ഉള്ളൂ അല്ലേ അതുകൊണ്ട് ഇതെന്താണ് ഇതൊരു സിംഗുലർ ആണ് അപ്പോൾ ഇവിടുത്തെ മങ്കി എന്നുള്ളത് സബ്ജക്റ്റ് ആണ് അത് സിംഗുലർ ആണ് ഒരാളെ ഉള്ളൂ അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവിടുത്തെ വെർബും എന്തായിരിക്കും സിംഗുലർ ആയിരിക്കും നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം ദിസ് കാർ ഗോസ് ഫാസ്റ്റ് ഈ കാർ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ് കാർ ആണ് അല്ലേ കാർ എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം ഒരെണ്ണമേ ഉള്ളൂ അല്ലേ അതായത് സിംഗുലർ ആയിരിക്കും അപ്പോൾ ഇവിടുത്തെ വെർബും എന്താണ് സിംഗുലർ തന്നെയാണ് ഗോസ് എന്ന് വെച്ചാൽ ഇവിടെ സിംഗുലർ ആണ് നമ്മൾ അടുത്ത നോക്കുന്നതാണ് സബ്ജക്റ്റ് ഇൻ പ്ലൂറൽ ഫോം നമുക്ക് പ്ലൂറലിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ നോക്കാം ഈ സെന്റൻസ് തന്നെ എടുക്കുന്നു ദോസ് മങ്കീസ് ഈറ്റ് ബനാന ആ കുരങ്ങന്മാരെല്ലാം പഴങ്ങൾ കഴിക്കുന്നു ഇവിടെ നോക്കൂ ഇവിടെ പ്ലൂറൽ ആണ് സബ്ജക്റ്റ് മങ്കീസ് അല്ലേ ഒരുപാട് മങ്കികൾ ഒരുപാട് കുരങ്ങന്മാരുണ്ട് അതുകൊണ്ട് ഇവിടുത്തെ സബ്ജക്റ്റ് പ്ലൂറൽ ആണ് അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വെർബും എന്തായിരിക്കും പ്ലൂറൽ ആയിരിക്കും അടുത്ത് നോക്കൂ ദീസ് കാസ് ഗോ ഫാസ്റ്റ് ഈ ഉള്ള കാറുകളെല്ലാം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു ഇവിടെ കാർസ് CARS കാർസ് എന്ന് വെച്ചാൽ ഒരുപാട് കാറുകൾ എന്നാണ് അർത്ഥം അപ്പോൾ പ്ലൂറൽ ആണല്ലേ ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് പ്ലൂറൽ ആയാൽ എന്തായിരിക്കും അതിൻ്റെ വെർബും പ്ലൂറൽ ആയിരിക്കും ഓക്കെ അപ്പോൾ ഈ ഒരു ഏരിയ അതായത് എഡിറ്റിംഗ് എന്നുള്ള ഏരിയയിൽ നിന്നും ഒരു ചെറിയ ഡെമോ ക്ലാസ് എന്ന് പറയാൻ പറ്റത്തില്ല ഒരു ഡെമോ പാസേജ് ഞാനിവിടെ തന്നിട്ടുണ്ട് ഞാനൊന്ന് വായിക്കാം അതിനെ നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് എഴുതാം എന്നുകൂടി നോക്കാം നോക്കൂ ടോം ഇവിടെ സ്മോൾ ലെറ്റർ ആണ് ടി ടോം ഈസ് ഫ്രം ഇംഗ്ലണ്ട് ഹി ഈസ് 22 years ഓൾഡ് ഹി വാസ് ബോൺ ഇൻ ലണ്ടൻ ബട്ട് ഹി ലീവ്സ് ഇൻ ലിവർപൂൾ ടോം സ്റ്റഡീസ് ഫ്രഞ്ച് ലിറ്ററേച്ചർ അറ്റ് ലിവർപൂൾ യൂണിവേഴ്സിറ്റി ഹി ലൈക്സ് ഫിഷിംഗ് റീഡിംഗ് ആൻഡ് വിസിറ്റിംഗ് മ്യൂസിയം ടോം സ്പീക്സ് ഇംഗ്ലീഷ് ഫ്രഞ്ച് ആൻഡ് ഇറ്റാലിയൻ ഇവിടെ യാതൊരു ഫുൾ സ്റ്റോപ്പും ഇല്ല കോമയില്ല ക്വട്ടേഷൻ മാർക്കില്ല ക്വസ്റ്റ്യൻ മാർക്കില്ല എക്സ്ക്ലമേഷൻ ഇല്ല ഒന്നുമില്ല നമ്മൾ എന്ത് ചെയ്യണം ഈ ഒരു പാസേജിന് കൃത്യമായിട്ടുള്ള പങ്ക്ച്വേഷൻ മാർക്സ് ഒക്കെ ഉപയോഗിച്ച് കൃത്യമായി എന്ത് ചെയ്യണം ഈ ഒരു പാസേജിനെ ക്രോഡീകരിക്കണം അപ്പോൾ ഫസ്റ്റ് നമുക്കറിയാം ഒരു സെന്റൻസ് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യത്തെ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം എന്തായിരിക്കും ക്യാപിറ്റലായിരിക്കും അല്ലേ ഇവിടെ ഒരു പേര് കൂടിയാണ് തന്നിരിക്കുന്നത് അതുകൊണ്ട് ടോം എന്നുള്ള പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ടി അതെന്തായിരിക്കും ക്യാപിറ്റലായിരിക്കും അല്ലേ ഇതൊരു പ്രോപ്പർ നൗണാണ് അതുകൊണ്ട് ടി ക്യാപിറ്റലാണ് അപ്പോൾ നോക്കൂ ടോം ഈസ് ഫ്രം ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് എന്നുള്ളത് എന്താണ് ഒരു കൺട്രി നെയിമാണ് അല്ലേ അതുകൊണ്ട് ഇറ്റ് മസ്റ്റ് ബി ക്യാപിറ്റൽ അത് തീർച്ചയായിട്ടും എന്തായിരിക്കണം ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം അതിനുശേഷം എന്താണ് ഫുൾ സ്റ്റോപ്പ് അടുത്ത സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുകയല്ലേ അപ്പോൾ രണ്ടാമത്തെ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യത്തെ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം എന്തായിരിക്കും ഫസ്റ്റ് തന്നെ അത് ക്യാപിറ്റൽ ആയിരിക്കും അല്ലേ അപ്പോൾ HE എന്നുള്ളത് ഇവിടെ സ്മോൾ ലെറ്റർ ആണ് ഇതിനെന്ത് ചെയ്യുക ക്യാപിറ്റലൈസ് ചെയ്യുക അപ്പോൾ ഹി ഈസ് 22 years old അവൻ 22 വയസ്സാണ് പ്രായം അപ്പോൾ അവിടെ എന്ത് ചെയ്യുക ആ സെന്റൻസ് ക്ലോസ് ചെയ്യുക എങ്ങനെ ക്ലോസ് ചെയ്യും ഫുൾ സ്റ്റോപ്പ് ഇട്ട് ക്ലോസ് ചെയ്യുക വീണ്ടും അടുത്ത സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് അപ്പോൾ അവിടെ HE എന്നുള്ളത് സ്മോൾ ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്നു അത് മിസ്റ്റേക്ക് ആണ് അത് തിരുത്തി അവിടെ എന്താക്കുക H എന്നുള്ള ലെറ്റർ ക്യാപിറ്റലാക്കുക ഹി വാസ് ബോൺ ഇൻ ലണ്ടൻ ലണ്ടൻ എന്നുള്ളത് എന്താണ് ഒരു കൺട്രി നെയിമാണ് സോ L എന്നുള്ള അക്ഷരം എന്ത് ചെയ്യുക ക്യാപിറ്റലൈസ് ചെയ്യുക ശേഷം ആ സെന്റൻസിൽ HE എന്നുള്ളതിലെ ആദ്യത്തെ H ക്യാപിറ്റലാണ് ശേഷമുള്ള ലണ്ടൻ എന്നുള്ള വാക്കിലെ L ക്യാപിറ്റലാണ് അതിനുശേഷം കോമയാണ് അതിനുശേഷം ബട്ട് ഹി ലീവ്സ് ഇൻ ലിവർപൂൾ ലിവർപൂളിലെ L ക്യാപിറ്റലാണ് അതിനുശേഷം ഫുൾ സ്റ്റോപ്പ് ഓക്കെ അടുത്ത സെന്റൻസ് വീണ്ടും ടി എന്നുള്ളത് ക്യാപിറ്റലൈസ് ചെയ്യുക അപ്പോൾ ടോം സ്റ്റഡീസ് ഫ്രഞ്ച് ലിറ്ററേച്ചർ അറ്റ് ലിവർപൂൾ യൂണിവേഴ്സിറ്റി ഈ ഒരു സെന്റൻസിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒന്ന് ഫ്രഞ്ച് ലിറ്ററേച്ചർ എന്നും രണ്ടാമതായുള്ള ലിവർപൂൾ യൂണിവേഴ്സിറ്റി എന്നും അതായത് ഫ്രഞ്ച് ലിറ്ററേച്ചർ എന്നുള്ളത് ബ്രാഞ്ച് ഓഫ് എ സ്റ്റഡിയാണ് ഓക്കെ എന്താണ് ഒരു പഠനശാഖയാണ് ഫ്രഞ്ച് ലിറ്ററേച്ചർ അതുകൊണ്ട് എഫും എല്ലും ഫ്രഞ്ചിൻ്റെ എഫും ലിറ്ററേച്ചറിൻ്റെ എല്ലും ഇവിടെ എന്ത് ചെയ്യണം നിങ്ങൾ ക്യാപിറ്റലൈസ് ചെയ്യണം എന്ന് വെച്ചാൽ ക്യാപിറ്റൽ അക്ഷരം ഉപയോഗിക്കണം അതുപോലെ തന്നെ ലിവർപൂൾ യൂണിവേഴ്സിറ്റി മാത്രം വന്നാൽ സാധാരണയായി നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യാറില്ല പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ പേര് കൂടി വന്നാൽ ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ പേരുണ്ട് ലിവർപൂൾ എന്നാണ് അപ്പോൾ ലിവർപൂൾ യൂണിവേഴ്സിറ്റി എന്നുള്ളത് കൊണ്ട് അതിലെ എല്ലാം ക്യാപിറ്റലൈസ് ചെയ്യുക അതുപോലെ യുവും ക്യാപിറ്റലൈസ് ചെയ്യുക ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് ഉള്ള സെന്റൻസ് നിങ്ങൾ സ്വയം ഒന്ന് ക്യാപിറ്റലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കൂ അപ്പോൾ എക്സാമിന് പോകുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിങ്ങൾ എല്ലാവരും പറ്റുമെങ്കിൽ കുറച്ച് മോക്ക് ടെസ്റ്റ് കൂടി ചെയ്തിട്ട് പോവുക നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഇംഗ്ലീഷിലെ മറ്റൊരു ഏരിയ തന്നെയാണ് മൊഡ്യൂൾ 2-ലുള്ള ഈ ഒരു എഡിറ്റിംഗ് എന്ന് പറയുന്ന ഏരിയ പക്ഷേ പ്രാക്ടീസ് കൊണ്ട് മാത്രമേ നമുക്ക് ഇതിലും നന്നായി സ്കോർ ചെയ്യാൻ സാധിക്കൂ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇതിൽ എന്തെങ്കിലും ഉപകാരമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കഴിവതും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ക്ലാസ് അനിവാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മെജോറിറ്റി കമൻറ്റിനെ അനുസരിച്ച് കൊണ്ട് നമ്മൾ ആ ഒരു ഏരിയ എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു.